എന്നാ ഉണ്ട് സുഖല്ലേ? രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഞങ്ങളെല്ലാവരും കൂടെ ജിമ്മിലേക്കുള്ള പോക്കാണ്. അങ്ങനെ അതിൻ്റെയും കൂടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ജിമ്മിൽ ചെന്ന് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഓഫീസിലെത്തിയപ്പോഴത്തേക്കും ഓഫീസിൽ കുറച്ച് കണ്ടെയ്നേഴ്സിൽ നിന്ന് സാധനങ്ങൾ ഇറക്കാനുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടു നിൽക്കുന്നത് തന്നെ എന്ത് രസമല്ലേ. അങ്ങനെ ചൂടത്ത് നിന്ന് ഓഫീസിലേക്ക് ചെന്നപ്പോഴത്തേക്കും ഇത് കിട്ടി. ഇതാണ് ലബനപ്പ്. അതായത് നമ്മുടെ നാട്ടിലെ മോരും വെള്ളമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആ പച്ചമുളകൊക്കെ ഇട്ട് കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരില്ല. പക്ഷേ ഈ ഒരു ചൂടത്ത് അത് കുടിക്കുന്നത് ഭയങ്കര ഒരു ആശ്വാസമാണ്. ഈ ഒരു സംഭവം കൊണ്ട് ഇത് UAE-യിൽ നിങ്ങൾക്ക് പല സ്ഥലത്തായിട്ട് കാണാൻ പറ്റും. ഇത് വേസ്റ്റ് ബോക്സ് അല്ല, ഇത് ഡൊണേഷൻ ബോക്സ് ആണ്. അതായത് നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ബോക്സിൽ ഡൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് അത് വേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കും. എന്തൊരു നല്ല ഇനിഷ്യേറ്റീവ് ആണല്ലേ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് റൂമിലേക്കുള്ള പോക്കാണ്. അപ്പം അടുത്ത സ്റ്റോറിയിൽ കാണാം. അപ്പോൾ ശരി എന്നാ ഞാനങ്ങോട്ട്